നമസ്കാരം, ഞാൻ രതീഷ് കുമാർ. വൈറ്റ് പേപ്പർ അക്കാഡമിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതി തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. 1829 മുതൽ 1846 വരെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ രാമവർമ്മ. 1813 ഏപ്രിൽ 16 സ്വാതി തിരുനാൾ ജനിച്ചത്. ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ രാജരാജവർമ്മ കോയിത്തമ്പുരാൻ്റെ രണ്ടാമത് പുത്രനായിരുന്നു സ്വാതി തിരുനാൾ. ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിഭായി തമ്പുരാട്ടിയായിരുന്നു സ്വാതി തിരുനാളിൻ്റെ മാതാവ്. ചോതി നാളിൽ ജനിച്ചതിനാൽ സ്വാതി തിരുനാൾ എന്ന പേര് ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ രാമവർമ്മ. തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്നൊക്കെ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണകാലമെന്നാണ് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ അഗസ്റ്റൻ കാലഘട്ടം എന്നറിയപ്പെടുന്നതും സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം തന്നെയാണ്. രാജാക്കന്മാരിൽ കലാകാരൻ, കലാകാരന്മാരിൽ രാജാവ് എന്നറിയപ്പെടുന്നതും സ്വാതി തിരുനാളാണ്. ദക്ഷിണഭോജൻ എന്ന പേരിലും ജനിക്കുന്നതിന് മുമ്പ് തിരുവിതാംകൂർ രാജാവായി തീരുമാനിക്കപ്പെട്ടതിനാൽ ഗർഭശ്രീമാൻ എന്ന പേരിലും പ്രശസ്തനായതും സ്വാതി തിരുനാൾ തന്നെയാണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ അപരനാമങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന മറ്റ് പേരുകൾ ഏതൊക്കെ എന്ന ചോദ്യം നിരന്തരം നമുക്ക് PSC പരീക്ഷകളിൽ കാണാൻ സാധിക്കാറുണ്ട്. ഒന്ന്, രാജാക്കന്മാരിൽ കലാകാരൻ, കലാകാരന്മാരിൽ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരയാണ്. ദക്ഷിണ ഭോജൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? തിരുവിതാംകൂർ രാജാവായി തീരുമാനിക്കപ്പെടുന്നത് ജനനത്തിന് മുമ്പായതിനാൽ ഗർഭശ്രീമാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ് എന്ന ചോദ്യങ്ങൾ നമുക്ക് നിരന്തരം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ചോദ്യങ്ങളാണ്. അതുപോലെ തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലമാണ്? കേരളത്തിൻ്റെ അഗസ്റ്റൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏത് രാജാവിൻ്റെ ഭരണകാലമാണ് എന്നീ ചോദ്യങ്ങളും നമുക്ക് നിരന്തരം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ചോദ്യങ്ങളാണ്. ഭക്ഷണ ഭോജൻ എന്നറിയപ്പെടുന്നത് രവിവർമ്മ കുലശേഖരനാണെന്നും ആന്ധ്രാഭോജൻ, അഭിനവ ഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കൃഷ്ണദേവരായരാണെന്നും ഒക്കെ മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. സ്വാതി തിരുനാളിൻ്റെ ആദ്യകാല ഗുരുക്കന്മാരായിരുന്നു കരമന സുബ്രഹ്മണ്യ ഭാഗവതരും അനന്തപത്മനാഭ ഗോസ്വാമിയും. സ്വാതി തിരുനാളിൻ്റെ ഗുരുവായിരുന്ന ദിവാനായിരുന്നു തഞ്ചാവൂർ സുബ്ബറാവു. സ്വാതി തിരുനാളിൽ സംഗീത വാസന വളർത്തിയ കവിയും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനുമായിരുന്നു ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാളിൻ്റെ ഗുരുവും സദസ്യനുമായിരുന്ന ആസ്ഥാന കവിയായിരുന്ന ഇരയിമ്മൻ തമ്പിയാണ് അദ്ദേഹത്തിൽ സംഗീത വാസന വളർത്തിയത്. 2013 200-ാം പിറന്നാൾ സ്വാതി തിരുനാൾ ആഘോഷിച്ചത്. സ്വാതി തിരുനാൾ ജനിച്ചതിൻ്റെ 200-ാം പിറന്നാൾ ആഘോഷം ഉണ്ടായത് 2013. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരായിരുന്നു തഞ്ചാവൂർ നാൽവർ. തഞ്ചാവൂർ നാൽവർ എന്നറിയപ്പെട്ടിരുന്നത് വടിവേലു, പൊന്നയ്യ, ചിന്നയ്യ, ശിവാനന്ദൻ എന്നീ സംഗീതജ്ഞരാണ് തഞ്ചാവൂർ നാൽവർ എന്ന പേരിൽ പ്രശസ്തനായിരുന്നത്. സ്വാതി തിരുനാളിൻ്റെ സദസ്സിലെ സംഗീതജ്ഞരായിരുന്നു മേരുസ്വാമിയും വടിവേലുവും ചിന്നയ്യയും പൊന്നയ്യയും ശിവാനന്ദനും ഷഡ്കാല ഗോവിന്ദമാരാരും. വാദ്യകലാകാരന്മാരാണ് ഷഡ്കാല ഗോവിന്ദമാരാർ, ബാക്കി എല്ലാവരും സംഗീതരംഗത്തു നിന്നുള്ള വ്യക്തികളാണ്. ദർബാറിലെ സംഗീതജ്ഞർക്ക് തഹസീൽദാർമാരേക്കാൾ കൂടുതൽ ശമ്പളം നൽകിയ തിരുവിതാംകൂർ രാജാവായിരുന്നു സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ അധികാരത്തിലെത്തുന്നത് 16-ാമത്തെ വയസ്സിലാണ്. 16-ാമത്തെ വയസ്സിൽ അധികാരത്തിലെത്തിയ സ്വാതി തിരുനാൾ മലയാളം, സംസ്കൃതം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി ഏതാണ്ട് 500-ലധികം കൃതികൾ രചിക്കുകയുണ്ടായി. വിവിധ ഭാഷകളിലായി 500-ലധികം കൃതികൾ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിൻ്റെ പ്രധാന കൃതികളായിരുന്നു ഭക്തിമഞ്ചരി, ഉത്സവ വർണ്ണന പ്രബന്ധം, പത്മനാഭ ശതകം, ശ്യാനന്ദൂരപുര വർണ്ണ പ്രബന്ധം എന്നിവ. മലയാളത്തിൽ ആധുനിക രീതിയിലുള്ള ഗദ്യോപന്യാസം ആദ്യമായി എഴുതിയത് സ്വാതി തിരുനാളാണ്.
ഇരുപതിലധികം ഭാഷകൾ കൈകാര്യം ചെയ്തിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്നു സ്വാതി തിരുനാളെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കേരളീയ സംഗീതത്തിന് ഏറ്റവും അധികം സംഭാവനകൾ നൽകിയത് സ്വാതി തിരുനാളാണ്. ദക്ഷിണേന്ത്യൻ സംഗീതജ്ഞരിൽ ആദ്യമായി ഉത്തരേന്ത്യൻ സംഗീത കൃതികൾ രചിച്ചത് സ്വാതി തിരുനാളാണ്. ഹിന്ദുസ്ഥാനിയിൽ മഴയുടെ രാഗമായിട്ട് അറിയപ്പെടുന്നത് മേഘമൽഹാറാണെങ്കിൽ കർണാടക സംഗീതത്തിൽ മഴയുടെ രാഗം അമൃതവർഷിണിയാണ്. സംഗീതത്തിൽ പ്രധാനമായിട്ടും ഹിന്ദുസ്ഥാനി, കർണാട്ടിക് എന്നിങ്ങനെ രണ്ട് ഭേദങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംഗീതത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ഓസ്ട്രിയയാണ്. സ്വാമിനാഥ പരിപാലയ അശുമാം എന്ന കീർത്തനം പാടിയതും ഹരികഥാ കാലക്ഷേപത്തിന് പ്രചാരം നൽകാൻ ശ്രമിച്ചതും പന്നകേന്ദ്ര ശയന ശ്രീ പത്മനാഭ എന്ന കീർത്തനം രചിച്ചതുമൊക്കെ സ്വാതി തിരുനാൾ തന്നെയാണ്. രാജ്യാന്തര സംഗീത ദിനം ആചരിക്കുന്നത് June 21. നിയമകാര്യങ്ങളിൽ സ്വാതി തിരുനാളിനെ സഹായിച്ചിരുന്നത് കണ്ഠൻ മേനോനായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ജനസംഖ്യാ കണക്കെടുപ്പ് അഥവാ സെൻസസ് നടത്തിയത് തിരുവിതാംകൂറിലാണ്. സ്വാതി തിരുനാളാണ് തിരുവിതാംകൂറിൽ ആദ്യമായി സെൻസസ് നടത്തിയത്. 1836 സ്വാതി തിരുനാൾ ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായി ഒരു ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തപ്പെടുന്നത്. അത് ഒരു നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലായിരുന്നു. 1836 ഇന്ത്യയിൽ ആദ്യമായി ഒരു ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തപ്പെടുന്നത്. അത് ഒരു നാട്ടുരാജ്യത്താണ്, ഇന്ത്യ മൊത്തത്തിലല്ല. തിരുവിതാംകൂർ എന്ന ചെറിയ നാട്ടുരാജ്യത്തിൽ സ്വാതി തിരുനാളാണ് ആദ്യമായി ജനസംഖ്യാ കണക്കെടുപ്പ് അഥവാ സെൻസസ് നടത്തുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് ഇത്. ആദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി നടപ്പാക്കിയ ഭരണാധികാരിയും സ്വാതി തിരുനാൾ തന്നെയാണ്. ഇന്ത്യയിൽ ആദ്യ പബ്ലിക് ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി അഥവാ സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയാണ് ഇത്തരത്തിൽ സ്ഥാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ പബ്ലിക് ലൈബ്രറി. 1829 സ്വാതി തിരുനാളാണ് സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി സ്ഥാപിച്ചത്. ഇതിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത് കേണൽ എഡ്വേർഡ് കഡോഗൻ എന്ന ശില്പിയായിരുന്നു. സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി രൂപകൽപ്പന ചെയ്തത് കേണൽ എഡ്വേർഡ് കഡോഗനാണ്. പബ്ലിക് ലൈബ്രറി കേരള സർക്കാരിൻ്റെ കേന്ദ്ര ലൈബ്രറിയായി ഉയർത്തിയത് 1958. കേരളത്തിൽ ആദ്യമായി ഭിന്ന ലിംഗക്കാർക്ക് അംഗത്വം നൽകിയ ലൈബ്രറി തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ്. കേരള സർക്കാരിൻ്റെ കേന്ദ്ര ലൈബ്രറിക്ക് വകുപ്പിൻ്റെ പദവി നൽകിയത് 1988. ബ്രിട്ടീഷ് ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. തിരുവിതാംകൂറിൽ എഞ്ചിനീയറിംഗ് വകുപ്പ് ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പ് 1823 ഹജൂർ കച്ചേരിയുടെ ശാഖയായിട്ട് പണിവക മരാമത്ത് എന്ന എക്സിക്യൂട്ടീവ് വിഭാഗം ആരംഭിക്കുന്നത് റാണി ഗൗരി പാർവതിബായിയുടെ കാലഘട്ടത്തിലാണെങ്കിൽ എഞ്ചിനീയറിംഗ് വകുപ്പിന് തുടക്കം കുറിക്കുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. കേരള സംസ്ഥാനത്തിലെ ആദ്യ വനിതാ ചീഫ് എഞ്ചിനീയർ PK ത്രേസ്യയാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ആദ്യ സർക്കാർ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് 1834 സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്തെ ഇംഗ്ലീഷ് സ്കൂൾ രാജാസ് ഫ്രീ കോളേജാക്കി മാറ്റിയത് 1936 സ്വാതി തിരുനാളാണ്. രാജാസ് ഫ്രീ സ്കൂൾ കോളേജാക്കി ഉയർത്തിയത് 1860. തിരുവിതാംകൂർ ഹിസൈനസ് ദ മഹാരാജാസ് ഫ്രീ സ്കൂൾ തുടങ്ങിയത് J. Roberts എന്ന വ്യക്തിയായിരുന്നു. കേരളത്തിലെ ആദ്യ കാഴ്ച ബംഗ്ലാവ് അഥവാ മ്യൂസിയം സ്ഥാപിച്ചത് 1855 തിരുവനന്തപുരത്ത് സ്വാതി തിരുനാളാണ്. കേരളത്തിലെ ആദ്യ മൃഗശാല സ്ഥാപിച്ചതും 1857 സ്വാതി തിരുനാൾ തന്നെയാണ്. തിരുവനന്തപുരത്ത് മേത്തന്മണി സ്ഥാപിച്ചതും സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ പാശ്ചാത്യ ചികിത്സാ സമ്പ്രദായം നടപ്പാക്കിയത് 1839 സ്വാതി തിരുനാളാണ്. തൈക്കാട് ആശുപത്രി സ്ഥാപിച്ചതും സ്വാതി തിരുനാൾ തന്നെയാണ്. തിളച്ച എണ്ണയിൽ കൈമുക്കി കുറ്റം തെളിയിക്കുന്ന തിരുവിതാംകൂറിലെ അനാചാരങ്ങളിലൊന്നായ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. പുരാതന കാലത്ത് ഇത്തരത്തിൽ നിരവധി അനാചാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. തിളച്ച് മറിയുന്ന എണ്ണയ്ക്കകത്ത് കൈ മുക്കിക്കഴിഞ്ഞാൽ ആ മുക്കിയ കൈ പൊള്ളൽ കൂടാതെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അയാൾ കുറ്റാരോപിതനല്ലാതായിത്തീരുന്ന അനാചാരമാണ് ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെടുന്നത്. ഇത് നിരോധിച്ചത്, നിർത്തലാക്കിയത്
സ്വാതി തിരുനാളാണ്. അതുപോലെ തന്നെ മധ്യകാല കേരളത്തിൽ താഴ്ന്ന ജാതിക്കാരുടെ പൃഷ്ഠത്തിൽ ഇരുമ്പ് പാര അടിച്ചു കയറ്റി ദിവസങ്ങളോളം മരത്തിൽ കെട്ടിയിട്ട് വധിക്കുന്ന പ്രാചീന ശിക്ഷാരീതി ഉണ്ടായിരുന്നു. ചിത്രവധം എന്നാണ് ഈ ശിക്ഷാവിധി അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിൽ കൃഷി ജലസേചന വകുപ്പുകൾക്ക് തുടക്കം കുറിച്ചതും സ്വാതി തിരുനാൾ തന്നെയാണ്. പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ തിരുവിതാംകൂറിൽ മുനിസിപ്പ് കോടതിക്ക് തുടക്കം കുറിച്ചതും സ്വാതി തിരുനാളാണ്. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ചത് 1830 സ്വാതി തിരുനാളാണ്. ഹജൂർ കച്ചേരി എന്ന് പറയുന്നത് ഇന്നത്തെ സെക്രട്ടേറിയറ്റാണ്. ആ സെക്രട്ടേറിയറ്റ് ആദ്യം സ്ഥാപിക്കപ്പെട്ടിരുന്നത് കൊല്ലത്തായിരുന്നു. അവിടെ നിന്ന് അത് തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. അതുകൊണ്ടാണ് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് പൂർണ്ണമായും തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒഴിവുകാല വിശ്രമ കേന്ദ്രം ശങ്കരമംഗലം ബംഗ്ലാവായിരുന്നു. തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകിയത് സ്വാതി തിരുനാളാണ്. ബ്രിട്ടീഷ് രീതിയിൽ തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ വേഷം പരിഷ്കരിച്ചതും സ്വാതി തിരുനാൾ തന്നെയാണ്. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സെക്രട്ടേറിയറ്റ് അഥവാ ഹജൂർ കച്ചേരി മാറ്റി സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കുതിരമാളിക എന്ന് പറയുന്ന മാളിക സ്ഥാപിച്ചതും രംഗവിലാസം പുത്തൻ മാളിക എന്നീ കൊട്ടാരങ്ങൾ നിർമ്മിച്ചതും സ്വാതി തിരുനാൾ തന്നെയാണ്. വർഷം തോറും ജനുവരി 6 മുതൽ 12 വരെ സ്വാതി സംഗീതോത്സവം അരങ്ങേറുന്നത് ഈ കുതിരമാളികയിലാണ്. കുതിരമാളിക തന്നെയാണ് പുത്തൻ മാളിക എന്ന പേരിലും അറിയപ്പെടുന്നത്. കുതിരയുടെ രീതിയിലുള്ള കുതിരമാളികയുടെ മുകൾ നിലയിൽ കൊത്തിയിരിക്കുന്ന 122 കുതിരകളുടെ രൂപമുള്ളതുകൊണ്ട് ആണ് ഇതിന് കുതിരമാളിക എന്ന പേര് ലഭിക്കുന്നതിന് കാരണമായത്. 1840 22 ഏക്കർ സ്ഥലത്താണ് കുതിരമാളിക നിർമ്മിക്കുകയുണ്ടായത്. കുതിരമാളിക പാലസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കിഴക്കേക്കോട്ടയിലാണ്. വർഷം തോറും ജനുവരി 6 മുതൽ 12 വരെയാണ് ഈ കുതിരമാളികയിൽ സ്വാതി സംഗീതോത്സവം അരങ്ങേറുന്നത്. സ്വാതി തിരുനാളിൻ്റെ ജീവിതം പശ്ചാത്തലമാക്കി നിർമ്മിക്കപ്പെട്ട ഒരു സിനിമയുണ്ട്, സ്വാതി തിരുനാൾ എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. ലെനിൻ രാജേന്ദ്രനാണ് ഈ സ്വാതി തിരുനാൾ സിനിമ സംവിധാനം ചെയ്തത്. അനന്ത് നാഗാണ് ഈ സിനിമയിൽ സ്വാതി തിരുനാളായി അഭിനയിച്ചത്. സ്വാതി തിരുനാൾ എന്ന നോവൽ രചിച്ചത് വൈക്കം ചന്ദ്രശേഖരൻ നായരാണെങ്കിൽ സ്വാതി തിരുനാളിൻ്റെ ജീവചരിത്രം രചിച്ചത് സൂരനാട് കുഞ്ഞമ്പിള്ളയാണ്. ബാലമുരളീകൃഷ്ണയ്ക്ക് മികച്ച സംഗീത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച സിനിമയാണ് സ്വാതി തിരുനാൾ. അതോടൊപ്പം തന്നെ ഗ്രാമം എന്ന സിനിമയ്ക്കും ഈ പുരസ്കാരം ബാലമുരളീകൃഷ്ണയ്ക്ക് ലഭിക്കുകയുണ്ടായി. ബാലമുരളീകൃഷ്ണ, സ്വാതി തിരുനാൾ, ഗ്രാമം എന്നീ സിനിമകളിലെ സംഗീത സംവിധായകനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ഏറ്റവും മികച്ച സംഗീത സംവിധായകനുള്ള ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ കേരളീയ രാജാവാണ് സ്വാതി തിരുനാൾ. 1846 ഡിസംബർ 25 തൻ്റെ 33-ാമത്തെ വയസ്സിലാണ് സ്വാതി തിരുനാൾ നാടു നീങ്ങിയത്. സംഗീതരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം സ്വാതി പുരസ്കാരമാണ്. കേരള സർക്കാരിൻ്റെ പ്രഥമ സ്വാതി പുരസ്കാരം നേടിയത് ചെമ്മാങ്കുടി ശ്രീനിവാസ അയ്യറാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച സ്വാതി തിരുനാൾ എന്ന ജീവചരിത്രകൃതി രചിച്ചത് ഡോക്ടർ ഉഷ രാജ വാര്യരായിരുന്നു. സ്വാതി തിരുനാളിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞത്. സ്വാതി തിരുനാളിനെ കുറിച്ചുള്ള ഈ പാഠഭാഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നിരവധി പ്രതീക്ഷിക്കാം. ആ ചോദ്യങ്ങളൊക്കെ നല്ലപോലെ തയ്യാറെടുക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ രതീഷ് കുമാർ, നന്ദി, നമസ്കാരം.